ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുമീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ നമ്മളിന്ന് അധ്യായം 11 വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാനുള്ളത്. ഇന്നലെ നമ്മൾ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് കണ്ടു അല്ലെ. കുറെ വിഭൂതികളെ കുറിച്ചൊക്കെ നമ്മൾ ഇന്നലെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. കാരണം ഭഗവാൻ പറഞ്ഞ എന്താണ്, എപ്പോഴും ഭഗവാനെ ഓർക്കാനാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഭഗവാനെ എപ്പോഴും ഓർക്കാനായിട്ട് നമുക്ക് ഓർമ്മയുണ്ടാവില്ല. ഭഗവാൻ ഓർക്കണം എന്ന് പോലും നമ്മൾ മറന്നു പോകും. അതുകൊണ്ട് ഭഗവാൻ എന്താണ്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് ഗ്രഹിക്കാവുന്ന, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാവുന്ന വിധത്തില്, അതാണ് നമ്മൾ ഇന്നലെ വിഭൂതികളിൽ നമ്മൾ കണ്ടത്. അപ്പൊ നമുക്കിപ്പോ അതില് കുറെ കാര്യങ്ങൾ നമുക്ക് കാണുമ്പോ നമുക്ക് ഇനി ആരോർമ്മ വരും, ഭഗവാൻ ഓർക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തില് വിഭൂതി യോഗം എന്ന് പറഞ്ഞ അധ്യായത്തിൽ കണ്ടത്. അപ്പൊ ഭഗവാൻ പറഞ്ഞത് അങ്ങനെയാണ്. ലാസ്റ്റ് പറഞ്ഞ എന്താണ്, ഭഗവാൻ പറഞ്ഞു, എന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തില് വ്യാപിച്ച് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. അപ്പൊ ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തെ, ഈ മഹാപ്രപഞ്ചത്തെ നിലനിർത്തുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അർജുനൻ ആഗ്രഹിക്കുകയാണ് ഭഗവാനെ, എങ്ങനെയാണ് ഭഗവാന്റെ ഈ ഒരു ചെറിയൊരു അംശമാണെന്ന് പറഞ്ഞല്ലോ, അത് എങ്ങനെയാണെന്ന് കാണാനായിട്ട് ആരാഗ്രഹിക്കാണ്, അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അപ്പൊ ഭഗവാൻ അർജുനന്റെ ആഗ്രഹപ്രകാരം ഈ 11ാമത്തെ അധ്യായം ഭഗവാന്റെ വിശ്വരൂപം കാണിക്കുന്നതാണ് ഈ 11ാമത്തെ അധ്യായം. അപ്പൊ വിശ്വരൂപത്തെ കണ്ടതിനെ കുറിച്ചൊക്കെ വർണ്ണിക്കുന്നതൊക്കെയാണ് നമ്മൾ ഈ അധ്യായത്തിൽ കാണുന്നത്. അധ്യായം 11 വിശ്വരൂപം. ഹരേ കൃഷ്ണ. അധ്യായം 11 വിശ്വരൂപം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 55 ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. അതില് 1 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങള് അർജുനന്റെ അഭ്യർത്ഥന, വിശ്വരൂപത്തെ കുറിച്ച് കൃഷ്ണന്റെ ഭഗവാന്റെ വിവരണം. 9 മുതൽ 31 വരെ അപ്പൊ അർജുനൻ ഭഗവാൻ കാണിച്ചു കൊടുത്ത ആ വിശ്വരൂപത്തെ സഞ്ജയൻ വിവരിക്കുന്നതാണ്. സഞ്ജയനും അത് കണ്ടു. അപ്പൊ സഞ്ജയൻ വിവരിക്കുന്നതാണ്. 32, 34 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ കാലരൂപത്തിൽ ഉള്ള ഭഗവാനെ കുറിച്ച് ഭഗവാൻ പറയാണ്. ഭഗവാൻ 34 വരെ. 35 മുതൽ 46 വരെയുള്ള ശ്ലോകം അർജുനന്റെ പ്രാർത്ഥനയാണ്. 47 മുതൽ 55 വരെ ശുദ്ധമായ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തെ കാണാൻ കഴിയുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ 1 മുതൽ 55 വരെയുള്ള ശ്ലോകത്തിന് 5 ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ 1ാമത്തെ ഭാഗം അർജുനന്റെ അഭ്യർത്ഥനയും വിശ്വരൂപത്തെ കുറിച്ചുള്ള ഭഗവാന്റെ വിവരണവുമാണ് 1ാമത്തെ ഭാഗം. 1ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസംചിതം യത്തോ യോക്തം ത്വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, ഗുഹ്യങ്ങളായിട്ടുള്ള ഈ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ഈ ദയാപൂർവം നൽകിയിട്ടുള്ള ഉപദേശങ്ങളൊക്കെ കേട്ടപ്പോ എന്റെ വ്യാമോഹങ്ങളൊക്കെ ഇപ്പൊ തീർത്തു. അപ്പൊ അർജുനൻ പറയണം, എന്റെ വ്യാമോഹങ്ങളെല്ലാം മാറി. കാരണം പരമരഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് അങ്ങ് എനിക്ക് ഉപദേശിച്ചു തന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ സംശയങ്ങളും എന്റെ വ്യാമോഹങ്ങളൊക്കെ ഇപ്പൊ മാറി. അപ്പൊ അർജുനൻ എന്ത് മനസ്സിലായി, ഭഗവാൻ ഒരു അവതാരമല്ല, അവതാരങ്ങൾക്കൊപ്പുറത്തുള്ള ഒരു അവതാരിയാണ് ഭഗവാൻ എന്നുള്ളതൊക്കെ ആർക്ക് മനസ്സിലായി, അർജുനൻ ഇപ്പൊ മനസ്സിലായി. അപ്പൊ അർജുനന്റെ വ്യാമോഹമെല്ലാം ഇപ്പൊ തീർന്നു എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്.
ഈ അധ്യായത്തിൽ കൃഷ്ണനാണ് സർവ്വ സൃഷ്ടികളുടെയും കാരണത്തിന് കാരണമെന്ന് തുറന്നു കാണിക്കുന്നു. ഭൗതിക പ്രപഞ്ചങ്ങളുടെ ഉത്ഭവസ്ഥാനമായ മഹാവിഷ്ണുവിന്റെയും കാരണഭൂതനത്രേ കൃഷ്ണൻ. അദ്ദേഹം ഒരു അവതാരമല്ല, അവതാരങ്ങൾക്ക് ഉറവിടമാണ്. അപ്പൊ ഇവിടെ എന്താണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് കാരണമായിട്ടുള്ള മഹാവിഷ്ണുവിന്റെയും കാരണഭൂതൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. മാത്രമല്ല ഭഗവാൻ ഒരു അവതാരമല്ല, അവതാരങ്ങളുടെ ഉറവിടമാണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കി തന്നു. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തര ശോമയ കമലപത്രാക്ഷ മാഹാത്മ്യമപി ചാവ്യം. ഇവിടെ പറയുന്നത്, അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്നും കേട്ട് കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോ ഭഗവാൻ എന്താണ് ഇവിടെ സംബോധന ചെയ്യുന്നത്? കമലാക്ഷൻ എന്നാണ് ഇവിടെ വിളിക്കുന്നത്. കമലാക്ഷൻ എന്നാണ് ഇവിടെ ആരെ വിളിക്കുന്നത്? ഭഗവാനെ സംബോധന ചെയ്യുന്നത്. അതായത് ഭഗവാന്റെ കണ്ണുകള് താമരപ്പൂവിന്റെ ഇതള് പോലെയാണ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ എന്ത് പറയുന്നത്? കമലാക്ഷ എന്ന് വിളിക്കുന്നത്. അപ്പോ ജീവജാലങ്ങളുടെ ഉദയവും അസ്തമയത്തെ കുറിച്ചും, അതായത് ജീവജാലങ്ങളുടെ ജനനത്തെ കുറിച്ചും മരണത്തെ കുറിച്ചും ഉദയം അസ്തമയത്തെ കുറിച്ചെല്ലാം വിശദമായിട്ട് ഞാൻ അങ്ങയിൽ നിന്ന് കേട്ട് കഴിഞ്ഞു. പിന്നെ അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ കുറിച്ച് ഞാൻ മനസ്സിലാക്കി എന്നാണ് ഇവിടെ ആര് പറഞ്ഞത്? അർജുനൻ മനസ്സിലാക്കി. എല്ലാറ്റിനും കാരണം ആരാണ്? ഭഗവാനാണെന്നുള്ളത് ഇപ്പൊ അർജുനന് മനസ്സിലായി. അപ്പൊ സന്തോഷ തികവയോടെയാണ് ഭഗവാനെ ഇവിടെ അർജുനൻ എന്ന് വിളിക്കുന്നത്? കമലാക്ഷൻ എന്ന് സംബോധന ചെയ്യുന്നത്. കൃഷ്ണന്റെ കണ്ണുകള് താമരപ്പൂവിന്റെ ഇതളുകൾ പോലെയാണ് കാണപ്പെടുന്നത്. താൻ സർവ്വവ്യാപിയാണെങ്കിലും എല്ലായിടത്തും തന്റെ വ്യക്തിപരമായ സാന്നിധ്യം ഇല്ലെന്നാണല്ലോ 9-ാം അധ്യായത്തിൽ കൃഷ്ണൻ പറഞ്ഞിട്ട്. അപ്പൊ ഭഗവാൻ സർവ്വവ്യാപിയാണ്, പക്ഷെ എങ്ങനെയാണ്? വ്യക്തിപരമായിട്ട് ഭഗവാന്റെ സാന്നിധ്യം എല്ലായിടവും ഇല്ല എന്ന് ഭഗവാൻ ഏതിൽ പറയുന്നുണ്ട്? കഴിഞ്ഞ അധ്യായത്തില് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഇവിടെ കമലാക്ഷ എന്നാണ് ആര് പറയുന്നത്? അർജുനെ വിശേഷിപ്പിക്കുന്നത്. ഏവമേതദ്യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരംപൊരുളെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പോൾ പറയുന്നത്, ഹേ പരമപുരുഷോത്തമ, ഹേ പരംപൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നെങ്കിലും ഈ വിശ്വത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം എന്നാണ് ആര് പറയുന്നത്? ഭഗവാനോട് അർജുനൻ പറയുന്നത്. അർജുനന്റെ ആ രൂപം കാണണമെന്നാണ് അർജുനൻ ഭഗവാനോട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അർജുനനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൃഷ്ണന്റെ പ്രസ്താവനകളാൽ പ്രചോദിതനാണെങ്കിലും വരും കാലങ്ങളിൽ കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ മാത്രം കരുതിയേക്കാവുന്ന ജനങ്ങളിൽ വിശ്വാസം ഉളവാക്കാൻ വേണ്ടി അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ അർജുനൻ ശരിക്കും പറഞ്ഞ ഭഗവാൻ പറഞ്ഞ കാര്യത്തിനോട് അർജുനന് എല്ലാം ശരിയായ രീതിയിൽ മനസ്സിലാക്കി വിശ്വാസം വന്നതാണ്. പക്ഷെ അർജുനൻ എന്താ ചിന്തിക്കുന്നത്? ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ മാത്രം കരുതിയേക്കാവുന്ന ജനങ്ങളില് വിശ്വാസം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. ഭാവിയിൽ ഒരു അവതാര പുരുഷൻ എന്നടിക്കുന്ന ചിലര് ഉണ്ടാവാമെങ്കിലും ഭാവിയിലെ ഒരു അവതാര പുരുഷൻ എന്ന് നടിക്കുന്ന ചിലരുണ്ടാവാം എന്നതിനാൽ ഒരു മാനദണ്ഡം എന്ന നിലയിലും ഇത് ഉപയുക്തമാവാമെന്നാണ് ചിന്തിച്ചിരിക്കുന്നത്. അർജുനൻ ചിന്തിച്ചിട്ടുണ്ടാവണം. അല്ലാതെ തന്റെ വിശ്വാസത്തെ സ്ഥിരീകരിക്കാൻ അദ്ദേഹത്തിന് ഈ ദർശനം ആവശ്യമായിരുന്നില്ല. അപ്പൊ അല്ലാതെ അർജുനൻ എന്തിന്റെ ആവശ്യമില്ല? ശരിക്കും ആ വിശ്വാസം, അർജുനന്റെ ആ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അർജുനൻ എന്തിന്റെ ആവശ്യമില്ല? ഈ വിശ്വരൂപം കാണുമെന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അത് എന്തിനാണ് അദ്ദേഹം അത് ആഗ്രഹിച്ചത്? ഭാവിയില് ഒരു അവതാര പുരുഷൻ എന്നൊക്കെ പറഞ്ഞ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ സാമാന്യ ജനങ്ങൾക്ക് ഒരു മാനദണ്ഡമായിട്ട് നമ്മൾ ഇത് പറയാം, വിശ്വരൂപം കാണിച്ചു തരാൻ ആവശ്യപ്പെടാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് കൂടിയാണ് അർജുനൻ എന്ത് പറഞ്ഞത്? ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചത്. ജനങ്ങൾക്ക് ഇതൊരു മുന്നറിയിപ്പാണ്. കൃഷ്ണനാണ് താനെന്ന് അവകാശപ്പെടുന്നവർ ആ വാദത്തിന്റെ യാഥാർത്ഥ്യം തെളിയിക്കാൻ ജനസമക്ഷം വിശ്വരൂപ ദർശനം നൽകാൻ സന്നദ്ധരാവണം. ആരെങ്കിലും കൃഷ്ണനാണെന്ന് പറഞ്ഞ് അവകാശം വന്നു കഴിഞ്ഞാല് അവരെന്ത് ചെയ്യണം? ഭഗവാന്റെ വിശ്വരൂപം ഭഗവാൻ വിശ്വരൂപം കാണിച്ചെന്ന പോലെ വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് അവരും എന്ത് വേണം? സന്നദ്ധനാകണം. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് അർജുനൻ ഇത് അവകാശപ്പെടുന്നത്.
മന്യസേ യദി തച്ചക്യം മയാ ദ്രഷ്ടൂമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണമേ. അപ്പൊ അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള ഒരു കരുത്ത് അത് എനിക്കുണ്ടെന്ന് അങ്ങക്ക് തോന്നുന്നെങ്കിൽ, എനിക്ക് അതിന് യോഗ്യതയുണ്ടെന്ന് അങ്ങക്ക് തോന്നുന്നെങ്കിൽ അങ്ങ് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ, അങ്ങക്ക് അങ്ങനെ കരുതുന്നെങ്കിൽ യോഗേശ്വര, ദയവായിട്ട് ഭഗവാന്റെ ആ വിശ്വരൂപം, അങ്ങയുടെ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണേ എന്നാണ് ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്, അഭ്യർത്ഥിക്കുന്നത്. ഭഗവാൻ അചിന്ത്യ പ്രഭാവശാലിയാണെന്നതിനെ യോഗേശ്വരൻ എന്ന വാക്കുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുന്നു. ഭഗവാൻ അചിന്ത്യനായിട്ടുള്ള പ്രഭാവശാലിയാണ് എന്നാണ് ഇവിടെ യോഗേശ്വരൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. സ്വതേ അപ്രമേയമാണെങ്കിലും അദ്ദേഹത്തിന് ഇഷ്ടമില്ലെങ്കിൽ, അദ്ദേഹത്തിന് ഇഷ്ടമെങ്കിൽ കനിഞ്ഞ് സ്വയം വെളിപ്പെടുത്താനും, അതുകൊണ്ട് അർജുനൻ കൃഷ്ണന്റെ അഹേതുകമായ കനിവിന് അപേക്ഷിക്കുകയാണ്, ആജ്ഞാപിക്കുകയല്ല, ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. എന്ത്? ഭഗവാന്റെ ആ വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ ഭഗവാൻ അർജുനോട് പറയാണ്, നിനക്ക് അത്രയും ആഗ്രഹമാണെങ്കിൽ പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങള് നീ കണ്ടുകൊള്ളാനായിട്ട് ഇവിടെ ആര് പറയാണ്? ഭഗവാൻ അർജുനനോട് പറയാണ്. ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെ. കൃഷ്ണന്റെ മറ്റു രൂപങ്ങൾ സദാ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു, എന്നാൽ വിശ്വരൂപം അങ്ങനെയല്ല. അപ്പൊ നമുക്കറിയാവുന്നതാണ് അല്ലെ, ഭഗവാന്റെ ഭൗതിക പ്രകൃതി ആവിർഭവിക്കുന്നുണ്ട്, തിരോഭവിക്കുന്നുണ്ട്, അത് വരുന്നു പോകുന്നു. ഭഗവാന്റെ വിശ്വരൂപം എങ്ങനെയാണ്? അതേപോലെ തന്നെയാണ്. ലാസ്റ്റ് ചോദിച്ചാൽ മതി, ക്ലാസ് കഴിഞ്ഞിട്ട് പറയാം. കൃഷ്ണന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെയാണ്. അപ്പൊ കൃഷ്ണന്റെ മറ്റു രൂപങ്ങള് സദാ പരബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്, എന്നാൽ വിശ്വരൂപം അങ്ങനെ രൂപങ്ങളിൽ നിന്ന്, മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളെല്ലാം തന്നെ പരവ്യോമത്തില് വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പക്ഷെ ഭഗവാന്റെ വിശ്വരൂപം അങ്ങനെയല്ല. കാരണം എന്താണ്? അപ്പൊ ഈ ഭൗതിക ലോകത്തില് നമുക്ക് വിശ്വാസം ഉണ്ടാകാൻ വേണ്ടി മാത്രം ഭഗവാൻ കാണിച്ചതാണ് എന്ത്? ഭഗവാന്റെ വിശ്വരൂപം. അതെങ്ങനെയാണ് ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം. എല്ലാ സർവ്വചരാചരങ്ങളും എല്ലാ ദേവീ ദേവതകളും എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാവരും ഭഗവാനിൽ നിറഞ്ഞു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം ഭഗവാൻ കാണിച്ചതാണ് എന്ത്? വിശ്വരൂപം. ആ വിശ്വരൂപത്തിന് സ്ഥായിയായിട്ടൊരു നിലനിൽപ്പ്. അത് അർജുനൻ ആഗ്രഹം പ്രകടിപ്പിച്ചു, അർജുനൻ അത് കാണിച്ചു കൊടുത്തു, അത് കഴിഞ്ഞു. അത്രേ ഉള്ളൂ എന്ത്? വിശ്വരൂപം എന്ന് പറയുന്നത്. പക്ഷെ മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങൾ അങ്ങനെയല്ല. അതിനെല്ലാത്തിനും എവിടെയുണ്ട്? ഓരോ ലോകങ്ങളുണ്ട്. ഭഗവാന്റെ ഏത് അവതാരം വന്നാലും ആ അവതാരം വൈകുണ്ഠ ലോകങ്ങളിൽ ഓരോരുത്തർക്കും ഓരോ ലോകങ്ങളുണ്ട്. അതുകൊണ്ട് അത് പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് വിശ്വരൂപം. പക്ഷെ അങ്ങനെയല്ല. പാശ്യാദിത്യൻ വസൂൻ രുദ്രാൻ അശ്വിനൗ മരുതസ്തഥാ ബഹൂന്യാ ദൃഷ്ടി പൂർവാണി പാശ്യാശാരണി ഭാരത. ഭാരത ശ്രേഷ്ഠ, ഇതാ ആദിത്യ വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. ഇനി പറയാണ്, അർജുനോട് പറയാണ്, ഇത് ആദിത്യന്മാര്, വസുക്കള്, രുദ്രന്മാര്, അശ്വിനി ദേവന്മാര്, മരുത്തുക്കള്, ദേവതമാര് തുടങ്ങി ഇതിനു മുമ്പ് ആരും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ആശ്ചര്യങ്ങൾ പലതും ദർശിച്ചു കൊള്ളാനായിട്ടാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഇനി പറയുന്നത് എന്താണ്? ഇഹൈകസ്തം ജഗത് കൃഷ്ണം പശ്യാദ്യാസചരാചരം മമാദേഹി ഗുഡാകേശായച്ഛാന്യദ്രഷ്ടുമിച്ഛസി. അല്ലയോ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. അപ്പോൾ നീ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിനക്ക് ഇപ്പൊ എന്ത് ചെയ്യാൻ സാധിക്കും? എന്റെ ശരീരത്തിൽ നിനക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, നീ കാണാൻ ആഗ്രഹിക്കുന്നത്, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും നിനക്ക് എന്താണ്? കാണാനായിട്ട് സാധിച്ചു. എല്ലാതും സർവചരാചരങ്ങളും എന്നിൽ ഒത്തിണങ്ങിയിരിക്കുന്നത് നിനക്ക് കാണാനായിട്ട് സാധിക്കുമെന്നിവിടെ ഭഗവാൻ പറയാണ്. ഇനി എന്താ പറയണത്? നത്തു മാം ശക്യസേ ദ്രഷ്ടും
शक्यसे द्रष्टुं मानेनैवास चक्षुषा दिव्यं ददामि ते चक्षु पश्य मे योगमैश्वर्यम्. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. പക്ഷെ എന്താണ് ഭഗവാൻ പറയാണ്, നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളു. അപ്പൊ നിനക്ക് നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട്, നമ്മുടെ കണ്ണുകൾ കൊണ്ട് നിനക്ക് എന്നെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ നിനക്ക് എന്താണ് ദിവ്യമായ ചക്ഷുസ്, ദിവ്യമായിട്ടുള്ള ചക്ഷുസുകൾ നൽകാണ്. അതുകൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? എന്റെ വിഭൂതികളെ യഥേഷ്ടം കാണാനായിട്ട് നിനക്ക് സാധിക്കും. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം തന്നെ ഭാവിയിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ഭഗവാൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായിട്ടോ ദാർശനികമായിട്ടോ അല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ശിഷ്യ പരമ്പരയുടെ ആദ്യ കണ്ണിയായതുകൊണ്ട് അർജുനന് ഈ ഉറപ്പ് നൽകേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അർജുനൻ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞത്? ഭഗവാൻ പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല, ദാർശനികമായിട്ടോ സൈദ്ധാന്തികമായിട്ടോ പറഞ്ഞതല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനും കൂടിയാണ് എന്ത് പറയുന്നത്, അർജുനൻ ഭഗവാനോട് വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹിച്ചത്. ഇനി സഞ്ജയന്റെ വിശ്വരൂപത്തിന്റെ വിവരണമാണ് രണ്ടാമത്തെ ഭാഗം. വിശ്വരൂപത്തെ കുറിച്ചുള്ള സഞ്ജയന്റെ വിവരണം. കാരണം അർജുനൻ കണ്ട ആ രൂപത്തെ വിവരിക്കുന്നത് സഞ്ജയനാണ് ഇവിടെ പറയുന്നത്. സഞ്ജയ ഉവാച ഏവമുക്തോ തതോ രാജൻ മഹായോഗേശ്വരോ ഹരിഃ ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വര്യം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണൻ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അർജുനന് ഭഗവാൻ തന്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തു, പ്രത്യക്ഷപ്പെടുത്തി കൊടുത്തു. ഇനി ആ വിശ്വരൂപത്തെ കുറിച്ച് സഞ്ജയൻ പറയുന്നതാണ് നമ്മൾ കാണുന്നത്. അനേക ഭക്ത നയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാതിഥായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പോൾ ഇവിടെ പറഞ്ഞത് അർജുനൻ കണ്ട വിശ്വരൂപത്തില് കുറെ എണ്ണമറ്റ മുഖങ്ങൾ ഉണ്ടായിരുന്നു, കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളൊക്കെ അർജുനന് കാണാൻ സാധിച്ചു. പിന്നെ അനേകം ദിവ്യമായിട്ടുള്ള ആഭരണങ്ങളാൽ അലങ്കൃതമായിരുന്നു ആ രൂപം. അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദിവ്യങ്ങളായിട്ടുള്ള ഗന്ധദ്രവ്യങ്ങള് ശരീരത്തിൽ പൂശിയിട്ടുണ്ട്. മാത്രമല്ല അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു എന്ത് ഭഗവാന്റെ ആ വിശ്വരൂപം. അർജുനൻ കണ്ട ആ വിശ്വരൂപം എന്ന് ആര് പറയാണ് ഇവിടെ? സഞ്ജയനാണത് പറയുന്നത്. ഇനി എന്താ പറയുന്നത്? ദിവി സൂര്യ സഹസ്രസ്യ ഭവേദ്യുഗപതിഥിത യദി ഭാസാദൃശി സാസ്യാത് ഭാസസ്തസ്യ മഹാത്മനഃ. ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഇനി ആ പ്രഭാപൂരം എങ്ങനെയാണ്? ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ, അപ്പൊ അതായത് സഞ്ജയൻ കണ്ട വിശ്വരൂപത്തെ കുറിച്ച് ധൃതരാഷ്ട്ര രാജാവിന് പറഞ്ഞു കൊടുക്കാനായിട്ട് കഷ്ടപ്പെടാണ് ഇവിടെ സഞ്ജയൻ. അപ്പൊ അദ്ദേഹത്തെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, ആയിരം സൂര്യന്മാര് ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായിട്ടുള്ള ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. നമുക്കും മനസ്സിലാക്കി തരാണ്. കാരണം ഒരേ സൂര്യൻ ഉദിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രകാശം എത്രയാണ്, അതേപോലത്തെ ആയിരം സൂര്യന്മാരാണ് ഒരേ സമയം ഉദിക്കുന്നത്. അങ്ങനെ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു എന്ത്? ഭഗവാന്റെ ആ വിശ്വരൂപം പ്രഭാപൂരം. തത്രൈകസ്തം ജഗത്കൃഷ്ണം പ്രവിഭക്തമനേകത അപശ്യ ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തഥാ. വിശ്വാത്മകമായ ആ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാ വിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. അപ്പോൾ പറയുന്നത് വിശ്വാത്മകമായിട്ടുള്ള ഭഗവാന്റെ രൂപത്തില് അപരിമേയമായിട്ടുള്ള പ്രപഞ്ചത്തിന്റെ
നാനാ വിഭാഗങ്ങളും എല്ലാ ഭാഗങ്ങളും ഒരേ സമയം ആർക്ക് സാധിച്ചു കാണാനായിട്ട്? അർജുനന് കാണാനായിട്ട് സാധിച്ചു. അപ്പൊ അർജുനൻ ഭഗവാന്റെ എന്താ പറയാ, ആ തേരിൽ ഇരുന്നു കൊണ്ടാണ് അർജുനൻ എന്തൊക്കെ കാണുന്നത്, എല്ലാം അർജുനൻ കാണുന്നത്. അപ്പൊ ഒരേ സമയം തന്നെ എല്ലാതും, ആ പ്രപഞ്ചത്തിന്റെ നാനാ വിഭാഗങ്ങളും ഒരേ സമയം തന്നെ അർജുനന് കാണാനായിട്ട് സാധിച്ചു. തത്ര എന്ന വാക്ക് സാരവത്താണ് ഇവിടെ. അർജുനനും കൃഷ്ണനും തേരിലിരിക്കെയാണ് അർജുനന് വിശ്വരൂപ ദർശനം ഉണ്ടായത് എന്ന വാക്ക് ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് അർജുനനും കൃഷ്ണനും എങ്ങനെയാണ്, എവിടെയാണ്? ഇപ്പൊ തേരിലാണ് ഇരിക്കുന്നത്. അപ്പൊ തേരിൽ ഇരുന്നു കൊണ്ടാണ് അർജുനൻ ഇതെല്ലാം കാണുന്നത്, വിശ്വരൂപം ദർശിക്കുന്നത് എന്ന വാക്കൂടെ പറ. അപ്പൊ അർജുനന് മാത്രമാണ് കൃഷ്ണൻ ദിവ്യദൃഷ്ടി നൽകിയത്. യുദ്ധരംഗത്തിൽ മറ്റുള്ളവരാരും കൃഷ്ണന്റെ വിശ്വരൂപം കാണുന്നില്ല. അപ്പോ ആര് മാത്രമേ ഇവിടെ അത് കാണുന്നുള്ളൂ? യുദ്ധരംഗത്തിലുള്ള ആർക്കും ഇത് കാണാൻ സാധിക്കുന്നില്ല, അർജുനന് മാത്രമേ അത് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ, ഭഗവാന്റെ ഈ വിശ്വരൂപം. തതസാ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാധനഞ്ജയഃ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴു കൈകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കണ്ടുകൊണ്ട് അർജുനൻ ഭയങ്കര പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, വിസ്മയത്തോടു കൂടി രോമാഞ്ചം പൂണ്ടുകൊണ്ട് ഭഗവാന്റെ മുന്നിലെ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് അർജുനൻ പറയാണ്. എന്താ അർജുനൻ പറയുന്നത്? ദിവ്യദർശനം ഉണ്ടായപ്പോൾ അർജുനന് കൃഷ്ണനോടുള്ള ബന്ധത്തിൽ വലിയൊരു മാറ്റം വന്നു. അപ്പൊ ഈ ഭഗവാന്റെ ദിവ്യദർശനം കണ്ടപ്പോ അർജുനന് ഭഗവാനോടുണ്ടായിരുന്ന ബന്ധത്തില് പിന്നെ മാറ്റം, വലിയൊരു മാറ്റാണ് പറയുന്നത്. മുമ്പ് അവർ തമ്മിൽ സുഹൃത്ത് ഭാവനയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴാകട്ടെ അർജുനന് കൃഷ്ണന് മുന്നിൽ ആദരപൂർവ്വം തലകുനിക്കുകയും കൈകൂപ്പി വന്ദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിശ്വസ്വരൂപിയെ വാഴ്ത്തുകയാണ് അദ്ദേഹം. ഈ ബന്ധം സൗഹൃദത്തിൻ്റെതല്ല, ആശ്ചര്യാദരങ്ങളുടേതാണ്. അപ്പൊ ആദ്യം നമുക്കറിയാം, ഭഗവത്ഗീത ഉപദേശിക്കുന്നതിന് മുമ്പ് സുഹൃത്തുക്കളായിരുന്നു രണ്ടുപേരും. അത് കഴിഞ്ഞ് ഭഗവത്ഗീത ഉപദേശിക്കാൻ തുടങ്ങിയപ്പോ അർജുനൻ ഭഗവാന്റെ ശിഷ്യനായിട്ട് മാറി. അപ്പോ ഒരു ഗുരുവിന്റെ ഗാംഭീര്യത്തോടു കൂടിയാണ് അർജുനന് ഭഗവാൻ ഉപദേശിച്ചു കൊണ്ടിരിക്കേണ്ടായിരുന്നത്. ഇപ്പോ വിശ്വരൂപം കണ്ടപ്പോഴോ അർജുനന് ഭഗവാനോടുള്ള ബന്ധത്തിൽ പിന്നെ മാറ്റം സംഭവിച്ചു. കാരണം അർജുനൻ ഭഗവാന് മുന്നില് ആദരപൂർവ്വം തലകുനിച്ച് കൈകൂപ്പി വന്ദിച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ആ വിശ്വസ്വരൂപനായിട്ടുള്ള ഭഗവാനെ വാഴ്ത്താണ് ആര്? അർജുനൻ. അപ്പൊ ഈ ബന്ധം ആ സൗഹൃദത്തിൻ്റെതായിട്ടുള്ള പറയുന്നത് ആദരങ്ങളുടെ ആശ്ചര്യവും വിസ്മയവും ആദരവും എല്ലാം ആരിൽ വരാണ്? ഇപ്പോ അർജുനനിൽ വരാണ് ഭഗവാനോട്. അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീം ച സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പൊ അർജുനൻ പറയാണ്, ഭഗവാനോട് പറയുന്നതാണ്, കൃഷ്ണ, അവിടുത്തെ ശരീരത്തില്, ഭഗവാന്റെ ശരീരത്തില് സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണാണ്. പിന്നെ താമരപ്പൂവില് നിന്ന് അരുളുന്ന ബ്രഹ്മദേവനെ കാണുന്നു, ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരൊക്കെ എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിട്ട് ഭഗവാനോട് അർജുനൻ പറയണം. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം അർജുനൻ കാണാൻ. അപ്പൊ പറയാണ്, അങ്ങയുടെ ശരീരത്തില് എല്ലാ ദേവന്മാരെയും കാണുന്നുണ്ട്, സർവ്വ ജീവജാലങ്ങളെയും കാണുന്നുണ്ട്, പിന്നെ ബ്രഹ്മാവിനെ കാണുന്നുണ്ട്, മഹാദേവനെ, ഋഷികളെ, ദിവ്യ സർപ്പഗണങ്ങളെ, ഇതിനൊക്കെ കാണാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടെന്ന് അർജുനൻ പറയുന്നു. പിന്നെ പറയുന്നു, അനേക ബഹൂദര വക്ത നേത്രം പശ്യാമി ത്വം സർവതോനന്ദരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്ത്യമോ കാണുന്നില്ല. അപ്പൊ പറയാണ്, അല്ലയോ ജഗന്നാഥ, ഭഗവാനോട് പറയാണ്, വിശ്വരൂപ. ഭഗവാനപ്പൊ എന്താ വിളിക്കുന്നത്? വിശ്വരൂപ എന്നാ പറയുന്നത്. അങ്ങയുടെ ശരീരത്തില് എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്നത് എനിക്ക് കാണാൻ സാധിക്കാണ്. ഇതിനൊന്നും ഒരു അവസാനം കാണുന്നില്ല, ആദ്യോ മധ്യോ ഒന്നും കാണാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അപ്പൊ ശരീരത്തില്
എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനൊരു അവസാനം അർജുനന് കാണാൻ സാധിക്കുന്നില്ല. അതിന്റെ ആദ്യവും കാണാൻ പറ്റുന്നില്ല, മധ്യവും അന്ത്യവും ഒന്നും ആർക്ക് കാണാൻ സാധിക്കുന്നില്ല? അർജുനന് കാണാൻ സാധിക്കുന്നില്ല. കിരീടിനം ഗതിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്ദം പശ്യാമി ത്വം ദുർനിരീക്ഷ്യം സമന്ത ദീപ്താനലർക്കാദിത്യമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദിശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, എങ്ങനെയാണ്? ആളിക്കത്തുന്ന അഗ്നിയുടെ അല്ലെങ്കിൽ മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം പോലെ. നമുക്കറിയാം, നട്ടുച്ചയ്ക്ക് നമുക്ക് ആ സൂര്യന്റെ പ്രകാശത്തിന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന പോലെ നമുക്ക് വല്ല നോക്കാൻ സാധിക്കില്ല നേരെ. അതേപോലെ തന്നെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദിശ്യമാണെന്ത് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേകം വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച ആ തേജോമയമായിട്ടുള്ള ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ എല്ലാവിടും എനിക്ക് എന്ത് കാണാൻ സാധിക്കുന്നുണ്ട്? അങ്ങയുടെ ഈ തേജോമയമായ രൂപം കാണാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച അങ്ങയുടെ ആ തേജോമയമായ രൂപം എനിക്ക് എല്ലാവിടും കാണാൻ സാധിക്കുന്നതായിട്ടാണ് ഭഗവാനോട് അർജുനൻ പറയുന്നത്. അപ്പോ അർജുനൻ വിശ്വരൂപത്തിന്റെ തന്റെ സാക്ഷാത്കാരങ്ങൾ വെളിപ്പെടുത്തുന്നതായിട്ട് പറയുന്നത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മകോപ്ത സനാതനസ്ത്വം പുരുഷോ മതോമേ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനവും അങ്ങ് തന്നെ. അവ്യയനും പുരാതനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ പറയാണ് അർജുനൻ ഭഗവാന്റെ അടുത്ത്, ആദിമമായ പരമലക്ഷ്യം അതാരാണ്? അങ്ങ് തന്നെയാണ്. ഈ ജഗത്തിന്റെ അന്തിമമായ വിശ്രമ സ്ഥാനവും ആരാണ്? അതും അങ്ങ് തന്നെയാണ്. അവ്യയനും പുരാതനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ആ ചിത്പുരുഷനും ആര് തന്നെയാണ്? എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഭഗവാൻ തന്നെയാണ് എല്ലാവരുടെയും ആ പരമപുരുഷൻ. ആദിമനായിട്ടുള്ള പരമപുരുഷനും ഭഗവാനാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനം നമ്മൾ പഠിച്ചു അല്ലെ? എല്ലാതും ഈ പ്രപഞ്ചം അവസാനിക്കുന്നത് ആരിലേക്കാ പോകുന്നത്? ഭഗവാനിലേക്കാണ് പോകുന്നത്. അപ്പൊ വിശ്രമസ്ഥാനം ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ അവ്യയനാണ്, പുരാതനനാണ്, ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായിട്ടുള്ള ചിത്പുരുഷൻ എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അനാദിമത്യാന്തമനന്ത വീര്യം അനന്ത ബാഹും ശശിദൂര്യ നേത്രം പശ്യാമി ത്വം ദീപ്തഹുദാശ്രവത്വം തേ സ്വതേജസാ വിശ്വമിതം തബന്ധം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അപ്പൊ ഒരിക്കലും എന്താ പറയണത്? ഭഗവാൻ തുടക്കവും ഇല്ല, മധ്യവും ഇല്ല, അവസാനവും ഇല്ല. എന്താണ് പറഞ്ഞത്? അമേയമാണ് അങ്ങയുടെ പ്രഭാവം എന്ന് പറഞ്ഞത്. എങ്ങനെയുള്ളതാണ്? തുടക്കവും അവസാനവും മധ്യവും ഒന്നും ഇല്ലാത്തതാണ്. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. അപ്പൊ അനേകം കൈകൾ അങ്ങേക്കുണ്ട്. ഭഗവാന്റെ കണ്ണുകൾ എന്ന് പറഞ്ഞതാണ് സൂര്യചന്ദ്രന്മാരാണ് ഭഗവാന്റെ കണ്ണുകൾ എന്ന് പറയുന്നത്. അപ്പൊ സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായിട്ടും ഞാൻ കാണുന്നു. അപ്പോ അങ്ങയുടെ തേജസ് കൊണ്ട് ഈ ലോകം മുഴുവനും ലോകമെമ്പാടും ജ്വലിക്കുന്നതായിട്ടാണ് ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. കൃഷ്ണന്റെ വൈഭവത്തെ പറ്റി എത്ര വട്ടം ആവർത്തിക്കുന്നതും സാഹിത്യപരമായി ഒരു ദൗർബല്യമല്ല എന്നത്രേ ശാസ്ത്രമതം. സംഭ്രാന്തിയിലും ആശ്ചര്യത്തിലും വികാരാവേശത്തിലും ഒരിക്കൽ പറഞ്ഞത് തന്നെ വീണ്ടും പറയുന്നത് തെറ്റല്ല. അപ്പൊ സാധാരണ നമ്മളൊരു കാര്യം കുറെ പറയുമ്പോൾ നമുക്ക് ഇഷ്ടാവില്ല, ബോറടിക്കില്ലേ നമുക്ക്. പക്ഷെ ഇവിടെ പറയുന്നത് ഭഗവാന്റെ വൈഭവത്തെ പറ്റി എത്ര വട്ടം ആവർത്തിച്ച് പറഞ്ഞാലും അതെന്താ പറയുന്നത്? സാഹിത്യപരമായിട്ടൊരു ദൗർബല്യമല്ല എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പൊ സംഭ്രാന്തി കൊണ്ടും ആശ്ചര്യം കൊണ്ടും വികാരാവേശം കൊണ്ടും ഒരിക്കൽ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറയുന്നത് തെറ്റല്ല. കാരണം ഇപ്പൊ ഇവിടെ അർജുനൻ ഭഗവാനെ കണ്ടിട്ടുള്ള സന്തോഷത്താലാണ് ഇതൊക്കെ പറയുന്നത്, വിശ്വരൂപം ദർശിച്ചതുകൊണ്ട്. അപ്പൊ ആ പറയുന്നതൊന്നും ഒരിക്കലും എന്തല്ല, തെറ്റല്ല എന്നാണ് ഇവിടെ പറയുന്നത്. കാലരൂപത്തെ കുറിച്ചുള്ള ഇനി അർജുനന്റെ വിവരണത്തെ കുറിച്ചാണ് അടുത്തത് പറയുന്നത്.
द्यावा पृथिव्योरिदमन्दरं हि व्याप्तं त्वयैकेन दिशश्च सर्वः ദൃഷ്ടാത്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവ്യതിതം മഹാത്മാൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ ആശ്ചര്യകരവും ഭയാവഹവുമായി ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പോ അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശവും സർവദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ സർവോത്തമ അർജുനൻ ഭഗവാനോട് പറയാണ്, ആശ്ചര്യകരവും ഭയാവഹവുമായിട്ടുള്ള ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പൊ 3 ലോകങ്ങൾ. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞു, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ആരും കാണുന്നില്ല, അർജുനൻ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ഇവിടെ നമുക്കൊരു കാര്യം കൂടി മനസ്സിലായി. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ആരും കാണുന്നില്ലെങ്കിലും 3 ലോകങ്ങളിലും എന്ത് കാണുന്നുണ്ട്? ഭഗവാന്റെ ആ വിശ്വരൂപം കാണുന്നുണ്ട്. അപ്പൊ ഈ 3 ലോകങ്ങളിലും ഇത് കാണുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം. അപ്പൊ അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശം സർവദിക്മുഖങ്ങള് അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. സർവോത്തമ ആശ്ചര്യകരവും ഭയാവഹവുമായിട്ടുള്ള രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും എന്ത് സംഭവിക്കുകയാണ്? സംഭ്രാന്തി കൊള്ളാണെന്ന് ഇവിടെ അർജുനൻ പറയുന്നത്. ദ്യാവാ പൃഥിവ്യോ, സ്വർഗ ഭൂലോകങ്ങൾക്കിടയിലുള്ള ആകാശം. അപ്പൊ സ്വർഗത്തിനും ഭൂലോകത്തിനും ഇടയിലുള്ള ആകാശം, ലോകത്രയം എന്നീ വാക്കുകൾ ശ്രദ്ധേയങ്ങളാണ്. അപ്പൊ അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത്, മറ്റു ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും കാണുകയുണ്ടായെന്നത് സ്പഷ്ടമാക്കുന്നത്. അപ്പൊ സ്വർഗങ്ങൾക്കിടയിലുള്ള ആകാശം എന്ന് പറഞ്ഞ സ്വർഗത്തിന്റെ എന്ന് പറഞ്ഞാൽ എന്താണ്? ദേവന്മാരുടെ ലോകം. അപ്പൊ 5ാമത്തെ ലോകം, 5, 6, 7, പിന്നെ 7ാമത്തെ ലോകമാണ് എന്ത്? ഭൂമി. അപ്പൊ അതാണ് പറഞ്ഞത്, ഭൂലോകങ്ങൾക്കിടയിലുള്ള ആകാശം, ആ ലോകങ്ങൾ, ലോകത്രയം എന്നീ വാക്കുകളുടെ ശ്രദ്ധേയമാണ്. അതായത് അർജുനൻ മാത്രമല്ല അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം കണ്ടത്, മറ്റു ഗ്രഹവ്യൂഹങ്ങളിലുള്ളവർക്കും അത് കാണാനായി എന്നുള്ളത് മനസ്സിലാക്കി തരാനുണ്ട്. അർജുനന്റെ വിശ്വരൂപ ദർശനം ഒരു സ്വപ്നമായിരുന്നില്ല. കൃഷ്ണന്റെ കരുണ മൂലം ദിവ്യദൃഷ്ടി സിദ്ധിച്ചവരെല്ലാം യുദ്ധരംഗത്തിൽ ആ രൂപം ദർശിക്കുകയുണ്ടായി. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ദിവ്യദൃഷ്ടി സിദ്ധിച്ചവർക്കൊക്കെ എന്ത് കാണാൻ സാധിച്ചു? ആ യുദ്ധരംഗത്തിൽ ഉണ്ടായ ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനായിട്ട് സാധിച്ചു. അപ്പൊ ഭഗവാന്റെ കാരുണ്യമുള്ളവർക്കാണത് കാണാനായിട്ട് സാധിച്ചത്. ശ്ലോകം 21. അമീഹിത്വാം സുരസംഘാ വിശന്തി കേചിത് പീത്വാ പ്രഞ്ചാലയോ ഗൃണന്തി സ്വസ്തി തിക്താ മഹർഷി സിദ്ധ സംഘ സ്തുവന്തി ത്വാം സ്തുതിഭി പുഷ്കലാഭിഹി. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു. അപ്പൊ ദേവഗണങ്ങളൊക്കെ എന്ത് ചെയ്യാണ്? അങ്ങയിലേക്ക് വരാണ്. അങ്ങയെ ശരണം പ്രാപിച്ച് അങ്ങയിലേക്ക് ഉൾപോകുകയാണ്, അങ്ങയിലേക്ക് പ്രവേശിക്കുകയാണ്. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. അപ്പോ ദേവന്മാരെല്ലാം ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നതായിട്ട് കാണാണ്. മാത്രമല്ല അവരിൽ ചിലരെന്താണ്? വല്ലാതെ ഭയപ്പെട്ടുകൊണ്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നുമുണ്ട്. മഹർഷിമാരും സിദ്ധന്മാരോ ലോകത്തിന് എല്ലാവിധത്തിലുള്ള ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങേ ഭഗവാനെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നതും ആരും കാണാണ് അവിടെ? അർജുനൻ കാണാണ്. രുദ്രാദിത്യവസവോ യേ ച സാധ്യ വിശ്വശിനൗ മരുതശ്ചോഷ്മപാശ്ച ഗന്ധർവയക്ഷാസുരിസിദ്ധ സംഘ വീക്ഷന്തെ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സ്വാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. ഇവിടെ എല്ലാവരും ആശ്ചര്യത്തോടു കൂടി ഭഗവാനെ നോക്കാണ്. ആരൊക്കെയാണ് പറയുന്നത്? മഹാദേവന്റെ, പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങള്, കൂടാതെ ആദിത്യന്മാര്, പിന്നെ വസുക്കള്, വിശ്വദേവന്മാർ, പിന്നെ മരുത്തുക്കൾ, അശ്വിനി ദേവതകള്, പിതൃക്കള്, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാര്, സിദ്ധന്മാര്
എന്നീ വിവിധ വിവിധ രൂപം ധരിച്ചവരെല്ലാം ആശ്ചര്യത്തോടു കൂടി ആരെ നോക്കാണ്? ഭഗവാനെ നോക്കുന്നതായിട്ടാണ് ഇവിടെ അർജുനൻ പറയുന്നത്. രൂപം മഹത്തെ ബഹുഭക്ത നേത്രം മഹാബാഹോ ബഹുബാഹുരൂപാതം ബഹൂദരം ബഹുദ്രംഷ്ടാകരാളം ദൃഷ്ട്വാ ലോകാ പ്രവിധിത്താസ്തദാഹം. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദ്രംഷ്ടങ്ങളുമുള്ള അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് സർവ ലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. അപ്പൊ അർജുനൻ പറയുന്നത്, മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരെല്ലാവരും എങ്ങനെയാണ്? ഭയാകുലരാണ്. ഇപ്പോ അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദ്രംഷ്ടകളുമുള്ള അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും എങ്ങനെയാകാണ്? അസ്വസ്ഥരാകാണ്. അപ്പൊ എല്ലാവർക്കും അസ്വസ്ഥത തോന്നുന്നതായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. കാരണം ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടിട്ട്. നഭാസ്പൃശ്യം തീർത്ഥമനേക വർണ്ണം വ്യതാദനം ദീപ്ത വിശാല നേത്രം ദൃഷ്ടാഹിതം പ്രവിധിത്താന്തരാത്മാ ധൃതിം നവിന്താമി ശമം ച വിഷ്ണു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലത്തോടു കൂടിയും പിളർന്ന വായോടു കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. അപ്പൊ അർജുനൻ പറയാണ്, അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോട് കൂടിയും പിളർന്ന വായോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് എന്ത് സംഭവിക്കാണ്? ഭയം കൊണ്ട് അസ്വസ്ഥനാകാണ് ചെയ്യുന്നത്. എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥനാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താനായിട്ട് കഴിയുന്നില്ല. അപ്പൊ എന്റെ മനസ്സ് ഭയം കൊണ്ട് ഇപ്പൊ എനിക്ക് അസ്വസ്ഥനായിട്ട് തുടങ്ങി. എനിക്ക് എന്ത് സാധിക്കുന്നില്ല? എന്റെ മനസ്സിന്റെ സന്തുലനാവസ്ഥ നിലനിർത്താനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. എനിക്ക് സ്ഥൈര്യത്തെയും അതുപോലെ തന്നെ എന്റെ സ്ഥൈര്യത്തെയും മനസ്സിന്റെ സന്തുലനാവസ്ഥയും നിലനിർത്താനായിട്ട് എനിക്ക് കഴിയുന്നില്ല. ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടുകൊണ്ട് അർജുനന് ഇപ്പോ ചെറിയതായിട്ട് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. എന്താണ് ഇപ്പൊ കാര്യം? അടുത്ത ശ്ലോകത്തിൽ പറയാണ്, ദ്രംഷ്ടാ കരാളാനി ചാതേ മുഖാനി ദൃഷ്ടൈവ കാലാ നലസന്നിഭാനി ദിശോ ന ജാനേ ന ലഭേച്ച് ശർമ്മ പ്രസീത ദേവേശ ജഗന്നിവാസ. ഇവിടെ എന്താ പറയുന്നത്? ഇപ്പോ ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലെ ഇരിക്കുന്ന ദ്രംഷ്ടാകരങ്ങളായിട്ടുള്ള അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു. ദിക്ഭ്രമം അനുഭവപ്പെടുന്നു. അപ്പോൾ പറയുന്നത്, ഇപ്പൊ ഭഗവാന്റെ മുഖം കണ്ടപ്പോ, ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടപ്പോ അർജുനന് പേടിയായി തുടങ്ങി. അപ്പൊ ഭഗവാനോട് അർജുനൻ എന്താ പറയുന്നത്? ഇവിടെ പറയുന്നത്, ദ്രംഷ്ടാകരാളങ്ങളായിട്ടുള്ള അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് ഇപ്പൊ എന്ത് സംഭവിച്ചു? പല്ലുകളെ കൊണ്ട് ഭയങ്കരങ്ങളായിട്ട്, അതായത് ആ ഭഗവാന്റെ ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറി. അപ്പോ അർജുനന്റെ സമനില തെറ്റാൻ തുടങ്ങി. അർജുനന് ദിക്ഭ്രമം സംഭവിക്കാനായിട്ട് അനുഭവപ്പെടാനായിട്ട് തുടങ്ങി. അപ്പൊ അർജുനന് പേടിയായി തുടങ്ങി. ഇവിടെ എന്താ പറഞ്ഞത്? അമീച്വതാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാല സംഖ്യേ ഭീഷ്മോ ദ്രോണ സൂതപുത്രസ്തഥാസൗ സഹാസ്മദീയൈരപിയോതമുഖ്യൈ വക്താനി തേ ത്വരമാണോ വിശന്തി ദ്രംഷ്ടാകരാളാനി ഭയാനകാനി കേചീദിലഗ്നാ ശരണാന്തരേഷു സംദൃശ്യന്തെ ചൂർണി തൈരുത്തമാംഗൈ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരെല്ലാവരും അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞറിയുന്നു. അപ്പോൾ അർജുനൻ ഭഗവാന്റെ ആ രൂപം മാറി തുടങ്ങി അല്ലെ? അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും. അപ്പൊ അർജുനൻ കാണുന്നത് ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, പിന്നെ അവരെ സഹായിക്കുന്ന രാജാക്കന്മാര്, പിന്നെ ഭീഷ്മര്, കർണൻ, ഇവരൊക്കെ, പിന്നെ നമ്മുടെ യോദ്ധാക്കളിൽ പലരും, അവരൊക്കെ ഭീകരങ്ങളായിട്ടുള്ള അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നതാണ് ഇവിടെ ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. മാത്രമല്ല ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകള് ചതഞ്ഞറിയുന്നതായിട്ടും ആർക്ക് കാണാൻ സാധിച്ചു? അർജുനന് കാണാനായിട്ട് സാധിച്ചു.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. 55 ശ്ലോകം അല്ല ഇതിൽ, അല്ലെങ്കിൽ ഇന്ന് എടുത്തു പോയി കഴിഞ്ഞാൽ നാളേക്ക് നമുക്കത് കുറച്ചുണ്ടാവുള്ളൂ. അതുകൊണ്ട് അവിടെ വെച്ച് നിർത്തിയത്. ഇതാവുമ്പോ അതൊരു കഥ കേൾക്കണം